ഇന്നലെ ഷാജി സാർ നിന്നെ പ്രപ്പോസ് ചെയ്തു. നിനക്ക് വേറെ ആളുണ്ടെന്ന് പറഞ്ഞു. വെറുതെ ഇരിക്കല്ലേ? നിന്റെ ആള് ക്രിസ്ത്യാനിയാണല്ലേ? ആരായാലും നിനക്കെന്താ? നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചാൽ എന്നെ വെറുപ്പിക്കല്ലോ. ഇനി എനിക്ക് നിന്നോട് പറയണം തോന്നുമ്പോ ഞാൻ നിന്നോട് പറയാം കേട്ടോ. അപ്പൊ നിനക്ക് ആളുണ്ട്. ബാഗൊക്കെ ആയിട്ട് എങ്ങോട്ടാ? നെല്ലിയാമ്പതിക്ക് ഒരു മെഡിക്കൽ ക്യാമ്പ്. എന്ന് വരും? 5-6 ദിവസം കഴിയും. 5 6? അതിന്റെ എന്തിനാ? ഞാൻ നിന്റെ ജാടാണോ വന്നാൽ ഒരു കാര്യം പറയാൻ വന്നു. ക്രിസ്ത്യാനിയല്ല, മുസ്ലിമാ. ജാതി മതമൊന്നും എനിക്കൊരു പ്രശ്നമല്ല. നിനക്കും പ്രശ്നമല്ലാന്ന് എനിക്കറിയാം. എന്നാലും നീ നല്ലോണം ഒന്ന് ആലോചിക്കും. ലൈഫിന്റെ കാര്യല്ലേ, ഡിസിഷൻ തെറ്റി പോകണ്ട. ക്യാമ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോ എനിക്കുള്ള മറുപടി